എടുപ്പോയി ഇവിടക്കല്ല താഴോട്ട് വീണുണ്ടാവും. എടാ വീണോക്ക്. എന്റെ കീശ കിട്ടിയില്ല. അവിടെതാ അന്റെ മുട്ടായി അങ്ങാഞ്ഞേ തന്നിട്ട്. എന്തിന്? പത്തിനോട് കിട്ടൂല. എന്താ പുതിയ വീടിയാ? അപ്പൊ ഇത് ഓല് എത്ര രൂപ പറഞ്ഞ എന്നോട് മുട്ടായിക്ക്? എന്നിട്ട് ഇനി എന്താ വാങ്ങാഞ്ഞേ? എന്നിട്ട് എന്തേ വാങ്ങാഞ്ഞേ? എന്തേ ഇതുകൊണ്ട് കിട്ടുമല്ലോ. വലിയ മുട്ടായിയാണ്. ഇത് 10 റുപ്യ ഉണ്ട്. 10 റുപ്യ കിട്ടൂല. 5 റുപ്യ കിട്ടൂ. അഞ്ച് റുപ്യൊക്കെ കിട്ടൂ. അത് ശരി. ഇനി ഒന്നുകൂടെ പോയിട്ട് ചോദിച്ചു നോക്ക് ഇതിന് തരുമോന്ന്. ഇതിനോട് കിട്ടൂല. പിന്നെ ഞങ്ങള് 5 റുപ്യൊക്കെ വിൽക്കലുള്ളൂ. അങ്ങനെ പോലും പറഞ്ഞോ? 5 റുപ്യ നോക്കട്ടെ. 5 റുപ്യ ഇനി ഇത് കൊണ്ടുപോയിട്ട് ഒന്നുകൂടി ചോദിച്ചു നോക്ക്. ഒന്നുകൂടെ ചോദിച്ചു നോക്ക് ഇതുകൊണ്ട് തരുമോന്ന്. എന്തുകൊണ്ട് കിട്ടും ചോദിച്ചോക്കെ. എന്താ പുതിയ വീഡിയോയില് ഓല് തരൂല? പുതിയ വീഡിയോ തരൂല. എന്താ പറഞ്ഞോല്? ഇത് 5 റുപ്യ കിട്ടൂന്ന്. ആണോ? ഇനി പൈസ കാണിച്ചു കൊടുത്തില്ലേ? ഇനി ഈ പൈസ കാണിച്ചു കൊടുത്താ? എന്നിട്ട് എന്താ പറഞ്ഞേ? 5 റുപ്യ കിട്ടൂന്നാ? ഇതാട്ടാ എന്നാ ഇതൊന്നും കൊണ്ടുപോയി പോയൊക്കെ. ഇത് 5 പത്താ. 5 വേണ്ടി? നീ ചോദിച്ചിട്ടുണ്ടാവല്ലോ വീഡിയോയിലല്ലേ 5 റുപ്യാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നാലേ. നീ എത്ര റുപ്യ പോലെ ഇതെത്ര? 5